അപ്പോൾ ഗൈസ് എല്ലാവർക്കും വണ്ടി ഗാരേജ് 2.0 മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് മച്ചന്മാരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ സൗണ്ട് ഒരു പക്ഷേ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളൊരു പക്ഷേ ചിന്തിക്കുന്നുണ്ടോ ഇത് എന്തിനാണ് ഈ എൻജിൻ ബൂസ്റ്റർ എന്നുള്ള പേരിട്ടിട്ട് ഈ വണ്ടി ഗാരേജിൻ്റെ കാര്യം ഇവിടെ പറയുന്നത്, അത് വേറെ ചാനലില്ലേ. അപ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. അപ്പോൾ ഇത് നിങ്ങളുടെ സ്വന്തം വണ്ടി ഗാരേജ് 2.0 തന്നെയാണ്. ഇപ്പോൾ പുതിയ ഭാവത്തിൽ പുതിയ ഒരു രൂപത്തിൽ വന്നേക്കുവാണ്. എനിക്ക് ചിലരുടെ നീചമായ പ്രവൃത്തി കാരണവും ചിലരുടെ മോശമായ പ്രവൃത്തി കാരണം എനിക്കെൻ്റെ ചാനൽ നഷ്ടമായി. അതിപ്പോൾ പല രീതിക്ക് 2 മാസം കൊണ്ട് വരുന്നിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. പല രീതിക്ക് ഞാൻ ട്രൈ ചെയ്തു, നോ വേ, ഒരു വഴിയും കിട്ടിയിട്ടില്ല. 2 മാസം നമുക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല, എന്നാൽ ഞാൻ ഒരുപാട് ട്രൈ ചെയ്തു നോക്കി. പലരുടെയും വീഡിയോസും പലരും പറഞ്ഞതൊക്കെ ചെയ്തു, എന്നിട്ട് ഒന്നും പറ്റുന്നില്ല. ഗൂഗിളിൽ പറയുന്നത് വെച്ചാൽ ഗൂഗിൾ കുഡിൻ വെരിഫൈ ദാറ്റ് ദിസ് അക്കൗണ്ട് ബിലോങ്സ് ടു യു, അങ്ങനെയാണ് ഇത് പറയുന്നത്, ഗൂഗിളിൽ നിന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ പറയുകയാണെങ്കിൽ ആ ഒരാൾ ഇപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ. ഇതുവരെയും ആരുടെ മുമ്പിലും തോറ്റിട്ടും തല കുനിച്ചിട്ടൊരു ചരിത്രമില്ല. എന്തായാലും ഒരു വൻ തിരിച്ചറിവ് തന്നെയാണിത്. അപ്പോൾ അതിനൊരു തുടക്കം മാത്രമാണ് ഇതെന്ന് ഞാൻ അയാൾ കാണുന്നുണ്ടെങ്കിൽ അയാളുടെ അടുത്ത് പറയുന്നു. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു തുടക്കം മാത്രമാണ് ഗൈസ്. പലതും നമ്മളെ ഇതിൻ്റെ പിറകെ വരുന്നുണ്ട്. അപ്പോൾ മറ്റേ ചാനൽ കിട്ടുകയാണെങ്കിൽ മറ്റേലും നമ്മൾ വീഡിയോ ഇടാൻ നോക്കും. ഇപ്പോൾ അതിനെ എടുക്കാനുള്ള വഴികൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പോൾ ഇത് നമ്മുടെ പുതിയൊരു സംരംഭമാണ്. പിന്നെ ആളുടെ പേര് പറഞ്ഞിട്ട് ആ ഒരു പുതിയൊരു തുടക്കത്തെ ഞാൻ നശിപ്പിക്കുന്നില്ല, ഇങ്ങനെയുള്ളവരുടെ പേര് പറഞ്ഞ്. അപ്പോൾ നമ്മൾ പയ്യെ ആളുടെ പേരും കാര്യങ്ങളും ഉടനെ പറയുന്നതാണ്. സ്റ്റേ ട്യൂൺഡ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇപ്പോൾ എൻജിൻ ബൂസ്റ്റർ എന്നുള്ള പേരിലാണ് തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ വണ്ടി ഗാരേജിൻ്റെ കണ്ടിന്യൂഷൻ പോലെ നമ്മൾ ബസ്സിൻ്റെയും മറ്റ് ഗെയിംസിൻ്റെയും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇതിൽ നമ്മൾ ചെയ്യുക. അപ്പോൾ നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് നമ്മൾ തുടക്കമാണ്. അപ്പോൾ ഞാൻ ആക്ച്വലി ഒരു യൂട്യൂബ് ചാനൽ കുറച്ചെങ്കിലും ബിൽഡ് ചെയ്ത് വന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം. തുടക്കം എങ്ങനെ ആയിരിക്കണം, വളരെയധികം ബാഡ് എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരിലേക്ക് എത്തിക്കാൻ നോക്കുക. നമുക്ക് മാക്സിമം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ കണ്ടിട്ട്, പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഇതൊക്കെയാണ് എനിക്കിപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയാനുള്ള കാര്യം. പിന്നെ എല്ലാവരും കൂടെ വേണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാര്യം അവരുടെ മുമ്പിൽ എനിക്ക് ജയിച്ച് കാണിക്കണമെങ്കിൽ നിങ്ങളുടെ ഒരു സപ്പോർട്ട് നിങ്ങളെൻ്റെ കൂടെ ഉണ്ടാവണം. പിന്നെ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോയിൽ പറയാനുള്ള ഈ കാര്യമെന്ന് പറയാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതൊരു പുതിയ തുടക്കമാണ്, എല്ലാവരും നമ്മളെ കൂടെ വേണം. അപ്പോൾ ഇനി വണ്ടി ഗാരേജ് എന്ന് പറയുന്നത് എൻജിൻ ബൂസ്റ്ററാണ്. പിന്നെ നമ്മുടെ ഇൻസ്റ്റാ പേജസും കാര്യങ്ങളുടെ ലിങ്ക്സും കാര്യങ്ങളൊക്കെ നമ്മൾ താഴെ കൊടുത്തേക്കാം. നമ്മുടെ ഇൻസ്റ്റയിൽ MMPEFX എന്ന് പറയുന്ന അതിൻ്റെ എഡിറ്റിംഗ് അക്കൗണ്ടാണ്. പിന്നെ നമ്മുടെ പ്രസാദ ഹോളിഡേയ്സ്. ഇപ്പോൾ ഒരുപാട് പുതിയ അപ്ഡേറ്റ്സ് ആയിട്ട് നമ്മുടെ ചെറുക്കന്മാരൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. ഈ യൂട്യൂബൊക്കെ റെഡിയായി വരുമ്പോഴാണ് നമുക്ക് അവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ വീഡിയോസൊക്കെ ഇത് ഉൾപ്പെടുത്താനായിട്ട്. അങ്ങനെ ഒരുപാട് കാര്യം ഇനി പറയാനുണ്ട്. സോ ഇനി മറ്റൊരു ദിവസം മറ്റൊരു കാണുന്നവരെ ബൈ ബൈ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം കാണാം.